ജഗതിനിധി നാരായണം നാരായണം ഭജി നാരായണം ലക്ഷ്മി നാരായണം ഭജി നാരായണം രക്ഷിതാരായണം ചക്രശീക്ഷിത സുരജയം നാരായണം നാരായണം ഭജി നാരായണം ലക്ഷ്മി നാരായണം ഭജി നാരായണം അജ്ഞാനഭാസകം നാരായണം നാരായണം ഭജി നാരായണം ലക്ഷ്മി നാരായണം ഭജി നാരായണം ശ്രീവത്സഭൂഷണം നാരായണം നന്ദഗോവത്സഭൂഷണം നാരായണം ശൃംഗാരനായകം നാരായണം പദഗംഗാവിധായകം നാരായണം ശ്രീകണ്ഠസേവിതം നാരായണം നിത്യവൈകുണ്ഠവാസിനം നാരായണം നാരായണം ഭജി നാരായണം ലക്ഷ്മി നാരായണം ഭജി നാരായണം ഭജി നാരായണം ഭജി നാരായണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മള് 8 അധ്യായം കണ്ടു കഴിഞ്ഞു. അപ്പോ കൃഷ്ണ എന്ന് വെച്ചാല് ഓൾ അട്രാക്റ്റീവ് ആണ് അല്ലെ കൃഷ്ണ. ഇപ്പൊ രാമ എന്നാണെങ്കിലോ വൺ ഹു ഗീവ്സ് പ്ലഷർ ആണ് രാമ. വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മാത്രമാണ് മോക്ഷം നൽകാൻ അധികാരിയായിട്ടുള്ളത്. അന്യദേവതകൾക്കൊന്നും മോക്ഷം നൽകാനുള്ള കഴിവില്ല. ഇപ്പൊ ബ്രഹ്മാവിനോട് ഹിരണ്യകശിപു ചോദിക്കുന്നുണ്ട്. അപ്പൊ ബ്രഹ്മാവ് പറയാണ്, ഞാൻ സ്വയം അമരനല്ല, പിന്നെ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് അമരത്വം തരും? ഇത് തന്നെയാണ് പരമശിവനും പറഞ്ഞത്. അതുപോലെ എല്ലാ ദേവതകളും പ്രസന്നരാവുക എപ്പോഴാന്നറിയോ? നമ്മളൊരു കൃഷ്ണഭക്തനാണ് എന്നറിയുമ്പോഴാണ്. വ്യാസദേവൻ പറഞ്ഞിട്ട് ഒരിക്കല് യുധിഷ്ഠിരനോട് പറഞ്ഞു, ഇങ്ങനെ ഈ അർജുനനെ ഇന്ദ്രലോകത്ത് പോയി ദിവ്യാസ്ത്രങ്ങളൊക്കെ വാങ്ങാൻ അയക്കണം എന്ന്. അങ്ങനെ അർജുനനെ അയച്ചു. വഴിയിൽ വെച്ചിട്ട് ഒരു വേടൻ യുദ്ധം ചെയ്യാൻ വരികയാണ്. അതാരായിരുന്നു? പരമശിവനായിരുന്നു. അങ്ങനെ അവിടെ തോൽവി സംഭവിച്ചപ്പോൾ ശിവൻ പാശുപതാസ്ത്രമൊക്കെ നൽകിയിട്ട് അർജുനനെ സന്തോഷിപ്പിക്കുകയാണ് ഉണ്ടായത്. മറ്റ് ദേവീ ദേവതകളും
അർജുനന് ദിവ്യ അസ്ത്രങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇപ്പൊ കൃഷ്ണഭക്തനെ എല്ലാ ദേവതകളും മാനിക്കുന്നു എന്നാണ്. വ്യക്തിയുടെ ഹൃദയത്തില് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഈശ്വരൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ പവിത്രതമമായിട്ടുള്ള ഒരു രൂപം തന്നെയാണ്. അത് നമുക്ക് ഒരു ടഫല്ല അനുഷ്ഠിക്കാൻ, വളരെ അനായാസം അനുഷ്ഠിക്കാനും സാധിക്കും. ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകള് മുതലായ അതൊന്നും നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കില്ല. നമ്മൾ അതിനു വേണ്ടി നമ്മുടെ ഉള്ളിലെ ദൈവികതയെ പ്രബലമാക്കണം. പരിശുദ്ധ ഭക്തിയോടെ, ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാന്റെ ആ മഹത്വം, ആ സർവജ്ഞത്വം അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഇന്നത്തെ അധ്യായത്തിന്റെ പേരാണ് രാജവിദ്യ, രാജഗുഹ്യയോഗം. ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ് അല്ലെ, രഹസ്യതമമായിട്ടുള്ളതാണ്. അപ്പോ രാജവിദ്യ കിങ് ഓഫ് നോളജ് ആണ്. ഈ നോളജിനെക്കാട്ടും വലുത് വേറെ ഇല്ല അല്ലെ. അപ്പോ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, മരണസമയത്ത് നാം എന്താണോ സ്മരിക്കുന്നത്, അടുത്ത ജന്മത്തില് അതേ ഭാവത്തിൽ നമ്മൾ ജനിക്കണു അല്ലെ. അപ്പൊ മരണസമയം നമുക്ക് ഓസ്പീഷ്യസ് ആക്കുന്നത് എങ്ങനെയാണ് ഒക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലെ. മംഗളകരമാക്കണം നമുക്ക് മരണം. എന്താണ് മരണം എന്ന് പറയണത്? ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ് ആണ്. അപ്പൊ അതിന് ഭഗവാനെ കണ്ടുമുട്ടാൻ പോകുമ്പോ നമ്മള് സന്തോഷം കൊണ്ട് അല്ലെ, നമ്മള് സന്തോഷിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തേക്കാണ് എത്തുക. തുടർച്ചയായിട്ട് ഭഗവത് സേവനം ചെയ്യാൻ നമ്മള് അങ്ങനെ വേണം നമുക്ക് മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാനില് ഉറപ്പിക്കുക. അങ്ങനെ കഴിയുന്ന ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കാൻ ഈസി ആയിട്ട് സാധിക്കുന്നത്. പല യോഗങ്ങളുണ്ട് പറഞ്ഞു. അതിലെ ഭക്തി യോഗം ഈസി പ്രോസസ്സാണ് പറഞ്ഞു. അപ്പോ നമ്മള് ഈ വേദങ്ങളിലും ഭാഗവതത്തിലും ഒക്കെ പറയുന്ന ആധ്യാത്മിക ലോകത്തിന്റെ വിവരണം അതൊരു ഗ്രാഫിക് പ്രസന്റേഷനിലൂടെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. ഈ അധ്യായം കഴിഞ്ഞതിന് ശേഷം ഗോലോക ചാർട്ട് നമുക്ക് നോക്കാം. എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള അധ്യായമാണ് ഇത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഭഗവത്ഗീതയിൽ ഉടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങൾ കാണാൻ സാധിക്കും. രഹസ്യമായത്, രഹസ്യതരമായത്, രഹസ്യതമമായത്, ടോപ്പ് മോസ്റ്റ് സീക്രട്ട് അല്ലെ, ഹൈലി കോൺഫിഡൻഷ്യൽ ആണ് അതൊക്കെ. അത്രയും നല്ല ഭക്തന് മാത്രമേ അത് ഭഗവാൻ വെളിപ്പെടുത്തി കൊടുക്കണുള്ളൂ. അവർക്കേ അത് ഗ്രഹിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം ഇത് ആർക്കൊക്കെ മനസ്സിലാവും അല്ലെങ്കിൽ മനസ്സിലാവില്ല എന്നൊക്കെ ഇവിടെ പറയും. ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ഭൗതിക ലോകത്തിലെ ഇവിടെ ആരാണ് മൂഢര്, ആരാണ് മഹാത്മാക്കള് നമുക്കറിയണ്ടേ. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയാണ് എല്ലാം നമുക്ക് നോക്കാം. ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ള 4 കാര്യങ്ങള് അവസാന ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ധന്യമായിട്ടുള്ളൊരു ശ്ലോകം. ഹരേ കൃഷ്ണ. നമുക്ക് ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. അപ്പൊ ഭഗവാനും ഭക്തനുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകള് അത് വളരെ ഗുഹ്യമാണ്, ഗോപ്യമാണ്. അസൂയയില്ലാതെ ജിജ്ഞാസുവായിട്ടുള്ള ഒരാളെ അനസൂയ എന്ന് പറയും. ഇപ്പൊ ഇതുവരെ പറഞ്ഞു തന്ന അറിവുകള്, അങ്ങനെയുള്ള ആ രഹസ്യമായിട്ടുള്ള വിഷയങ്ങള് വീണ്ടും തുടരുകയാണ് ഭഗവാൻ ഇവിടെ. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയധികം ശ്രവിക്കുക, അങ്ങനെ അത്രയ്ക്കും നമുക്ക് ഭഗവാന് ബോധവാനായി തീരാൻ സാധിക്കുകയാണ്. ഇപ്പൊ ഭക്തരുടെ മനോഭാവം, ആത്മാർത്ഥത, ഇതൊക്കെ അതിന് മാനദണ്ഡാണ്. അപ്പൊ അതെല്ലാം ഭഗവാന് അറിയാം. അപ്പോ ജ്ഞാനം അത് എത്രത്തോളം അവർക്ക് ജിജ്ഞാസയുണ്ട്, ഭഗവാനോട് ആസക്തി ഉണ്ട് എന്നറിഞ്ഞിട്ട് ആ ജ്ഞാനം നേടാനുള്ള
ബുദ്ധിശക്തിയും ഭഗവാൻ തന്നെ നമുക്ക് ലഭ്യമാക്കി തരികയാണ് ചെയ്യുക. ഇപ്പൊ ഹൃദയത്തിലെ ആ മാലിന്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ, മനോമാലിന്യങ്ങള്, വാസന മാലിന്യങ്ങളൊക്കെ നീങ്ങിയാല് ഈ കൃഷ്ണശാസ്ത്രം ഉണ്ടല്ലോ, കൃഷ്ണ തത്വം എന്ന് പറയണത്, അത് കൃഷ്ണൻ എന്നുള്ള സത്യം അത് സുഗ്രാഹ്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ രഹസ്യം 3 തരണ്ട്. ഗുഹ്യം, അത് എന്താണ് ഗുഹ്യമായിട്ടുള്ളത്? രഹസ്യം നമ്മള് ആത്മാവാണ്, ശരീരമല്ല. അപ്പൊ ഗുഹ്യതരമായതോ അത് നമ്മള് ഭഗവത് അംശമാണ്, അല്ലേ? ഓരോ ജീവിയുടെ ഉള്ളിലും ആത്മാവായിട്ടിരിക്കുന്നത് ഭഗവാന്റെ തന്നെ ഒരു സ്ഫുലിംഗമാണ്, അല്ലേ? ഒരു ഫ്രാക്ഷൻ ആണ്. ഗുഹ്യതമം ആയ അറിവെന്താണ്? എങ്ങനെ നമ്മൾ ഭഗവാനോട് ചേരാം എന്ന് നമ്മൾ അറിയണം. അതാണ് ഗുഹ്യതമം എന്നുള്ളത്. രണ്ടാമത്തെ ശ്ലോകം. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. സുസുഖമാണ്, സോ ഈസിയാണ് ഇത് ചെയ്യാന്, ഒരു ടഫും അല്ല. സുസുഖം, എളുപ്പത്തിൽ ലഭിക്കും സുഖം. ഇപ്പോ ഇതുവരെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമായിട്ടാണ് ഈ അധ്യായത്തിനെ രാജവിദ്യ എന്ന് വിളിക്കുന്നത്. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഇപ്പൊ വിവിധ തത്വസംഹിതകളുടെയും വേദങ്ങളുടെയും ഒക്കെ സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ജ്ഞാനത്തിന്റെ സത്ത് ഉണ്ടല്ലോ, എസെൻസ്, അതൊക്കെയും ഈ അധ്യായം രാജവിദ്യ എന്നുള്ള ഈ അധ്യായത്തിലുണ്ട്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നുള്ള അറിവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ ഈ അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടല്ലോ, ഇത് അത്യന്തം രഹസ്യമായതാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ ആരോടും പറയാൻ പാടില്ല എന്നല്ല, അതിന് അർഹരായവർക്ക് മാത്രം പറഞ്ഞു കൊടുക്കുക. ലക്ഷ്യം ഭഗവത് സേവനാണ്. ജ്ഞാനത്തിന്റെ കിങ് ആണ്, കിങ് ഓഫ് നോളജ്. ഇപ്പോ പ്രഭുപാദ് പറയുന്നുണ്ട്, വിശിഷ്ടരായിട്ടുള്ള ആചാര്യന്മാരുടെ സഹവാസം കൊണ്ടോ വേദങ്ങൾ പഠിക്കുകയോ വിദ്യ അഭ്യസിക്കുകയോ ഒക്കെ ചെയ്യാത്തവർക്കും സാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അറിവ് നേടാൻ കഴിയും. എങ്ങനെ? വേദങ്ങൾ പഠിക്കാതെയും വിദ്യ അഭ്യസിക്കാതെ എങ്ങനെയാണ്? വിശിഷ്ടരായ ആചാര്യരുടെ സഹവാസം കൊണ്ട് തന്നെ അറിവ് നേടാൻ സാധിക്കും എന്നാണ്. അപ്പൊ നമ്മള് ആധ്യാത്മിക ഗുരുവിന്റെ ആ ഇമ്പോർട്ടൻസ് എല്ലാ ശാസ്ത്രങ്ങളും എവിടെയും നമ്മൾക്ക് വിവരിച്ചു തരുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ആധ്യാത്മിക പാതയിലേക്ക് നമ്മൾ എന്തിനാ വരണേ? ആ ലക്ഷ്യം നമ്മൾ അറിയണം, ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടെ വേണം നമ്മൾ ഇങ്ങോട്ട് വരാൻ. അല്ലാതെ ഭൗതികമായിട്ടുള്ള മറ്റെന്തോ ആഗ്രഹിച്ചിട്ട് അങ്ങനെയല്ല ഭഗവത്ഗീത പഠിക്കാൻ വരിക. അതുപോലെ നമ്മൾ ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്, നമുക്ക് ഭഗവാനോടാണ് ആസക്തി, അങ്ങനെ വേണം ഭഗവത്ഗീത പഠിക്കാൻ. അവിശ്വാസികൾക്ക് ഒരിക്കലും ഭക്തിയുത സേവനം സാധ്യമല്ല. ഇപ്പൊ ഭക്തന്മാരുടെ സമ്പർക്കത്താല് നമുക്ക് ഭഗവാനിൽ കൂടുതൽ വിശ്വാസം ഉണ്ടാവുക ചെയ്യുക. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ സാധിക്കും എന്നുള്ള ആ ഉറച്ച ബോധം ഉണ്ടല്ലോ. നമ്മൾ 2-ാം അധ്യായത്തിൽ എന്ത് വാക്കാ പഠിച്ചത്? വ്യവസായാത്മിക ബുദ്ധി, അല്ലേ? ആ നിശ്ചയാത്മിക ബുദ്ധി, അങ്ങനെ ഉറച്ച ബോധം തന്നെ, അത് വിശ്വാസം, ശ്രദ്ധ, വിശ്വാസപൂർവം ഭഗവത് സേവനം ചെയ്യുക. നമ്മൾക്ക് എന്തൊക്കെയാണ് സഹായമാവുക? ഗുരു, സാധു, ശാസ്ത്രം, ഇതൊക്കെ പരിശോധിച്ചിട്ട് ഉറപ്പ് വരുത്തുക. ഭഗവാൻ ഉണ്ടോ? ആരാണ് സുപ്രീം ലോർഡ് ഹെഡ്? ഇതൊക്കെ നമ്മൾ അന്ധമായിട്ട് ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും എടുക്കണ്ട. നമ്മൾ ഒരു ഡോക്ടർ ഇപ്പൊ മരുന്ന് കുറിച്ച് തരികയാണ് വിചാരിക്കുക, നമ്മൾ രണ്ടാമതും കൂടി ഒരാളോട് ചോദിക്കും, അല്ലേ? പിന്നെ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കും, അല്ലെങ്കിൽ ബുക്സ് ഒക്കെ റെഫർ ചെയ്ത് നോക്കും, അല്ലേ? അങ്ങനെ മതി, നല്ല പൂർണ്ണ വിശ്വാസം ഉണ്ടാവുമ്പോ മതി. അതുപോലെ ഭഗവാനെ കുറിച്ച് അറിയാനാണെങ്കിലും ഗുരുവിനോടോ ശാസ്ത്രം അനുസരിച്ചോ സാധുക്കളോടോ എല്ലാം നമുക്ക് ചോദിച്ചിട്ട് ചെയ്യാൻ സാധിക്കും. നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നുണ്ട് 2:13 അന്യഥാ പാതിത്യശങ്കയാ
അല്ലെങ്കിൽ അധപ്പതിച്ചു പോയേക്കാം എന്നുള്ള ശങ്കയില് ശാസ്ത്രം പ്രമാണമാക്കണം. ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ജീവിത വിജയം അപ്രാപ്യമാണ്. സാധനാനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുക. ബ്ലൈൻഡായിട്ട് ഒന്നും ഒരാൾ പറഞ്ഞു വെച്ചിട്ട് അതേപോലെ ഒന്നും ചെയ്യണ്ട. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നഷ്ടം മേ താമ്രഭാജനം. ഒരു സന്യാസി ഒരിക്കല് കാശിക്ക് പോവാണ്. അപ്പൊ കയ്യിൽ ഒരു ചെമ്പിന്റെ ഒരു കമണ്ടല് പോലെ ഒരു കുടം മാത്രമേ ഉള്ളൂ. അങ്ങനെ അതും കൊണ്ട് കാശിയിലെത്തി. ഞാൻ പെട്ടെന്ന് പറയാം, നമുക്ക് സമയക്കുറവുണ്ട്. അപ്പോഴ് കാശിയിലെത്തി അദ്ദേഹം കുളിക്കാൻ ഒരുങ്ങുമ്പോൾ വിചാരിച്ചു, ഈ ചെമ്പിന്റെ കുടം ഇവിടെ വെച്ചാൽ അത് പിന്നെ കുളിച്ചു വരുമ്പോൾ കിട്ടിയില്ലെങ്കിലോ. അപ്പൊ അദ്ദേഹം ആ മണൽ കുഴിച്ചിട്ട് അതിൽ കുഴിച്ചു വെച്ചു, ആരും കാണണ്ട. അങ്ങനെ വെച്ചു. അപ്പൊ തോന്നി പരന്ന് കിടക്കുന്ന മണൽ തിട്ട, അപ്പോഴവിടെ എങ്ങനെ മനസ്സിലാവും എവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന്? അപ്പൊ അദ്ദേഹം ഒരു ശിവലിംഗം അതിന്റെ മുകളിൽ മണ്ണ് കൊണ്ട് ഉണ്ടാക്കി വെച്ചു. അത് കണ്ടില്ലേ, വരുന്നവര് മുഴുവനും ശിവലിംഗം ഉണ്ടാക്കാൻ തുടങ്ങി. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബസ് ആൾക്കാർ വന്നു, എല്ലാവരും അവിടെ ശിവലിംഗം ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും കാണാം കേരളത്തിൽ നിന്ന് 2 ബസ് ആള്, എല്ലാവരും ഇതന്നെ. അത് കഴിഞ്ഞ് ഇദ്ദേഹം കുളിച്ച് വന്ന് നോക്കുമ്പോ നഷ്ടം മേ താമ്രഭാജനം, എൻ്റെ ആ ചെമ്പുപാത്രം പോയില്ലേ എന്ന് പറഞ്ഞ പോലെ. അതുപോലെ ശാസ്ത്രം പ്രമാണമാക്കാതെ വെറുതെ ബ്ലൈൻഡായിട്ട് ഒരാൾ ചെയ്യണു ഞാനും ചെയ്യണു, അത് ചെയ്യരുത്. അപ്പോ ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിച്ചു തരികയാണ് ഭഗവാൻ ഇവിടെ. ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥയുണ്ടല്ലോ, നമ്മളത് മനസ്സിലാക്കണം. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നു. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. അർജുന, ഞാനല്ലാതെ ഒന്നും ഇവിടെ ഇല്ല. ഇനി എത്ര തവണ പറഞ്ഞു തരണം? എന്തിനാ ഭഗവാൻ ഇത് റിപ്പീറ്റ് ചെയ്യുന്നേ? നമ്മളെപ്പോലുള്ള ആ ബുദ്ധി കുറഞ്ഞ ആളുകൾക്ക് മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. സൃഷ്ടിജാലങ്ങളെ ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എൻ്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. ഈ കാണുന്ന ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, അത് മുഴുവനും എന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ഞാനാണ് അതിന്റെ ഉത്ഭവസ്ഥാനം. ഞാൻ അതിൽ ഒരംശമൊന്നുമല്ല, ഞാൻ അതിൽ ഉൾപ്പെടുന്ന ആളല്ല. എല്ലാം എന്നിൽ നിന്നാണ് വന്നിട്ടുള്ളത്. സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയായ കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അല്ലേ? ലയനത്തിന് ശേഷവും എല്ലാം ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. എല്ലാം ഭഗവാനിൽ നിന്നുണ്ടാവുന്നു, ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നു, ഭഗവാനിലേക്ക് തന്നെ മടങ്ങുന്നു. അങ്ങനെയാണ് കാറ്റ് ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ എല്ലായിടത്തും സഞ്ചരിക്കാനും സാധിക്കും. അതാണ് ഒരു ഉദാഹരണമായിട്ട് ഭഗവാന് അതുപോലെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ഉറപ്പ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആ ഉറപ്പ് നമുക്ക് ഉണ്ടാവുക. അവിടുന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്തിട്ട് നമുക്ക് മുകളിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകള് ഒക്കെയും ഭൗതികേന്ദ്രങ്ങൾക്ക് വിഷയീഭവിക്കില്ല. നമ്മൾ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷൻ ഈ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല, നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്കോ അദ്ദേഹത്തെ അറിയാൻ സാധിക്കും. ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങള് എല്ലാം ഭഗവാനിൽ നിന്നുണ്ടായതാണ്, ഭഗവാനിൽ തന്നെ നിൽക്കുന്നു. എന്നാൽ അവയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരാളല്ല ഭഗവാൻ. ഇതെല്ലാം നമുക്കറിയാനായിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു തരികയാണ്. ഇതറിയുന്നതാണ് ജ്ഞാനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ. പ്രപഞ്ച പ്രവർത്തനം എൻ്റെ അധീനതയിലാണ്, എൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നത്. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്ക് ഒന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഉദാസീനൻ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കണ ആള് എന്നല്ല, ഇതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആണ് ഭഗവാൻ എന്നാണ്. 10ാമത്തെ ശ്ലോകം.
മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഐ ആം ദ സുപ്രീം ഡയറക്ടർ, കൺട്രോളർ, എൻജോയർ എന്നാണ് ഭഗവാൻ പറയണത്. ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഭഗവാൻ വിദൂരസ്ഥനാണ് നമുക്കറിയാം. എന്നാൽ അവയുടെയൊക്കെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ് എന്നിവിടെ സ്പഷ്ടമാക്കി തരാണ്. ഭഗവാൻ പ്രപഞ്ചത്തിനെ സംരക്ഷിക്കുന്നു. ഭഗവാന് നിലനിൽക്കാനോ ഈ പ്രപഞ്ചം ആവശ്യമുണ്ടോ? ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ പ്രഭുപാദ് ഒരു ഉദാഹരണത്തിലൂടെ ഇത് വിവരിക്കുന്നത് നോക്കൂ. ഒരാളുടെ മുമ്പില് ഒരു സുരഭില പുഷ്പമുണ്ട്. ആ പൂവും അയാളുമായിട്ട് യാതൊരു ബന്ധമില്ല. തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തിനെ അറിയുന്നുണ്ട്. അതാണ് ഒരു ബന്ധം. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. ഇപ്പൊ ഭഗവാന് പ്രപഞ്ച സംഘം അതില്ല എങ്കിലും ആജ്ഞ കൊണ്ട് അല്ലെങ്കിൽ കടാക്ഷമാത്രത്താലെ എല്ലാം സൃഷ്ടിക്കുന്നു, നിലനിർത്തുന്നു, സംഹരിക്കുന്നു എല്ലാം. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞ അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഈ ഭൗതിക പ്രകൃതി പോലും പ്രവർത്തിക്കുന്നത്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്തോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. ഭഗവാനെ കുറിച്ച് 3 തെറ്റിദ്ധാരണകൾ ഉണ്ട് സാധാരണക്കാർക്ക്. എന്താണ്? ഭഗവാൻ വെറൊരു സാധാരണ മനുഷ്യനാണ് എന്നാണ്. ആരാണ്? ദുര്യോധനൻ, കംസൻ, ശിശുപാലൻ ഇവരൊക്കെ അതല്ലേ ധരിച്ചത്. രണ്ടാമത്തെ, കൃഷ്ണനും അന്യദേവതകളും തുല്യരാണെന്ന്. അന്യദേവതകള് ഭഗവാൻ കൃഷ്ണന്റെ അംശങ്ങളാണ്, അവര് തുല്യരല്ല. മൂന്നാമത്, പ്രകൃതി സർവശ്രേഷ്ഠൻ എന്ന്. സർവശ്രേഷ്ഠൻ ഭഗവാനാണ് അല്ലേ, പ്രകൃതി അല്ല സർവശ്രേഷ്ഠമായിട്ടുള്ളത്. അങ്ങനെ 3 തെറ്റിദ്ധാരണകളാണ് ഭഗവാനെ കുറിച്ച് സാധാരണക്കാർക്ക് ഉണ്ടാവുക. ഭഗവാൻ സാധാരണ മനുഷ്യനാണെന്ന്, കൃഷ്ണനും അന്യദേവതകളും തുല്യരാണെന്ന്, പ്രകൃതി സർവശ്രേഷ്ഠമാണ് എന്ന്. ഇപ്പോ മനുഷ്യരൂപത്തില് പ്രത്യക്ഷമായി ഭഗവാൻ അല്ലെ. സാധാരണ മനുഷ്യനായിട്ട് പലരും കണ്ടു, ധൃതരാഷ്ട്രര്, ദുര്യോധനാദികള് എല്ലാവരും. ഇപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയത അവർക്കൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. നമ്മുടേതുപോലെ വികാരങ്ങള് ഒന്നും അല്ല ഭഗവാന്റേത് അല്ലേ. അപ്പോ പ്രകൃതിയുടെ യജമാനൻ തന്നെയാണ് ഭഗവാനാണ് അല്ലേ. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ എന്ന് പറയുന്നുണ്ട്. സർവ്വജീവജാലങ്ങളിലും ഭഗവാൻ ഉണ്ട്. എങ്കിലും എല്ലാത്തിൻ്റെയും യജമാനൻ ഭഗവാൻ തന്നെയാണ്. പന്ത്രണ്ട്, മോഘാശാമോഘകർമാണോ മോഘജ്ഞാനാവിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാവുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോവും. അവിടെ പറയണേ, കൃഷ്ണനെ പരമസത്യമായിട്ട് ഉൾക്കൊള്ളാൻ ആസുരികൾക്കൊന്നും സാധിക്കാറില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ അവർക്ക് അതിനുള്ള ബുദ്ധിയും അവർക്കില്ല. ഈശ്വരനെ ശരിക്കും അറിയാത്തവർക്ക് ക്ലേശങ്ങള്, ദുഃഖങ്ങള് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭക്തനാണെങ്കിലോ വേറൊരു സമ്പത്തും വേണ്ട, അവർക്ക് ഭഗവാനെ അറിയുക അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ, അല്ലാതെ മറ്റൊന്നും ആഗ്രഹമില്ല. അപ്പൊ അവരെന്താ വിചാരിക്കുക? ആയാതം അപേക്ഷണീയം, ഗതം സർവമുപേക്ഷണീയം. എന്താണോ വന്നു ചേരുന്നത് അതൊക്കെ സ്വീകരിക്കുക, എന്താണോ പോയി മറയുന്നത് അതൊക്കെ ഉപേക്ഷിക്കുക. അത്രേ ഉള്ളൂ ഒരു ഭക്തന് അല്ലേ. അല്ലാണ്ട് അത് ഒന്ന് പോയി എന്ന് വെച്ച് സങ്കടപ്പെടുക, അല്ല ഒന്ന് ലഭിച്ചു എങ്കിലും സന്തോഷിക്കുക, ഇതൊന്നുമില്ല. ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ, എനിക്ക് അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. വേറെ ഒരു സമ്പത്തും ഭക്തന് ആവശ്യമില്ല. മൂഢന്മാര്
രാക്ഷസീകവും ആസുരീകവുമായ പ്രകൃതിക്ക് അടിമപ്പെട്ട് അല്ലേ അവര് പ്രയത്നം ചെയ്യുന്നു. എന്നിട്ട് ഭൗതികതയുമായിട്ട് എത്രത്തോളം അറ്റാച്ച്ഡ് ആവുന്നുവോ അത്രത്തോളം ദുഃഖങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കാനിടയാവുന്നു. കൃതവാൻ കില കർമാണി സഹ രാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപഠമാനുഷ. ഇപ്പോ ഭഗവാൻ മനുഷ്യനെ പോലെ ബലരാമനോടൊപ്പം കളിച്ചു നടക്കുകയാണ്. ഈ കപടവേഷത്തില് മനുഷ്യ സാധ്യങ്ങളല്ലാത്ത പല പല കർമ്മങ്ങളും ചെയ്തു. നമുക്കറിയാം അല്ലേ, ഗോവർദ്ധനോദ്ധാരണം, അസുര നിഗ്രഹങ്ങള് അല്ലേ, പൂതന കുഞ്ഞുകുട്ടി ജനിച്ചിട്ട് എത്രയോ ദിവസം ആവുമ്പോഴേക്കും അല്ലേ ഇത്രയോ വലിയ രാക്ഷസി, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ മനുഷ്യ സാധ്യങ്ങളല്ലാത്ത പല കർമ്മങ്ങളും ചെയ്തു. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവർക്ക് അറിയാൻ പറ്റും അല്ലേ, മനുഷ്യനല്ല മനുഷ്യരൂപത്തിൽ വന്ന ഭഗവാൻ അല്ലേ, അല്ലെങ്കിൽ മറ്റു മനുഷ്യർക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കണ്ടേ? 13ാമത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. എന്താ പറയണേ ഭഗവാൻ, ഈ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് അല്ലേ, മഹാത്മാക്കള് അവർക്ക് ദൈവിക പ്രകൃതിയാണ് അല്ലേ, അവര് സത്വഗുണത്തിനും മുകളിലുള്ള വാസുദേവ അവസ്ഥയിലുള്ളവരാണ്, അവര് സുരക്ഷിതരാണ്, സർവഭൂതങ്ങൾക്ക് ആദികാരണവുമാണ് ഭഗവാൻ, അവ്യയനാണ്, പരമപുരുഷനാണ് എന്നെല്ലാം അവർക്കറിയാം. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം അവർക്കുണ്ട്. അവരെപ്പോഴും ഭക്തിപൂർവം എൻ്റെ സേവനത്തിൽ മുഴുകുകയാണ് ചെയ്യണേ. അനന്യഭക്തി എന്ന് പറഞ്ഞാൽ അതാണ്. ഭഗവാൻ കൃഷ്ണനാണ് സുപ്രീം ഗോഡ് ഹെഡ് എന്നറിഞ്ഞിട്ട് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക. ഒരു മഹാത്മാവ് ആ മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യമേ കാണില്ല. കൃഷ്ണനാണ് ആദിപുരുഷൻ, അതുപോലെ സർവ കാരണങ്ങൾക്കും കാരണം എന്നും ആ മഹാത്മാവ് ഒരു സംശയവുമില്ലാതെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്ന ആളാണ്. ഇത് ഇവിടെ പിക്ചറിൽ നോക്കൂ, മാധവേന്ദ്രപുരി എന്നുള്ള ആ പരമഭക്തനാണ്. വൃന്ദാവനത്തിൽ ഇങ്ങനെ തപശ്ചര്യയോടെ ജീവിക്കുന്നു. അദ്ദേഹം ആരെങ്കിലും എന്തെങ്കിലും ആഹാരം കൊണ്ടേ കൊടുത്താൽ മാത്രം കഴിക്കും. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കണു. ഒരു ദിവസം അദ്ദേഹം മരച്ചോട്ടിയിൽ ഇരിക്കുമ്പോഴേ ഒരു ബാലൻ വരികയാണ്. നീ ആരാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ അവിടെ ഗോവർദ്ധനത്തിനടുത്താണ് താമസിക്കുന്നത്. ഒരു കുടം പാല് കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങ് വിശന്നിരിക്കുന്നത് കണ്ടിട്ട് ചില മാതാജിമാര് തന്നയച്ചതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സ്വീകരിച്ചു. ബാലൻ പോവുകയും ചെയ്തു. അദ്ദേഹം അത് കുടിച്ചു. കുടമെടുക്കാൻ ബാലൻ വരൂലോ, അപ്പൊ കൂടുതൽ ചോദിച്ചറിയാം എന്നൊക്കെ കരുതി. പക്ഷെ വന്നില്ല. രാത്രി സ്വപ്ന ദർശനം ഉണ്ടാവുകയാണ്. കാട്ടിനകത്ത് എന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് എൻ്റെ ബിംബം. അപ്പോ അങ്ങനെ ഗ്രാമവാസികളുടെ ഒക്കെ സഹായത്താല് അദ്ദേഹം കാട്ടില് കുഴിച്ചിട്ട് വിഗ്രഹം എടുക്കാണ്. പഞ്ചരാത്ര വിധി പ്രകാരം പിന്നെ പ്രതിഷ്ഠ നടത്തി. എല്ലാ ബ്രാഹ്മണരും പിന്നെ അത് ആരാധന നടത്തി. അങ്ങനെ അതാണ് ഈ സ്റ്റോറി ഇവിടെ കൊടുത്തിരിക്കുന്നത്. 14. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എൻ്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. എപ്പോഴും ഈ മഹാത്മാക്കളെ എന്താ ചെയ്യണേ? ഭഗവാന്റെ കീർത്തനങ്ങള് പറയാ, നിശ്ചയദാർഢ്യത്തോടെ ഭക്തിയുക്ത സേവനം ചെയ്യുക, ഭഗവാനെ പ്രണമിക്കുക, അങ്ങനെ നിരന്തരം ഭക്തിയോടുകൂടി ആരാധിക്കുക. അത് മാത്രമാണ് ഈ മഹാത്മാക്കൾക്ക് ചെയ്യാനുള്ളൂ അല്ലെ. ശുദ്ധഭക്തരായവര് ദിവസം മുഴുവനും ഭഗവത് സേവനം മാത്രമാണ് ചെയ്യുക. സദാ ഭഗവാനെ കീർത്തിക്കുക. എല്ലാറ്റിൻ്റെയും ഉറവിടം ഭഗവാനാണ് എന്നറിയുന്ന ആ മഹാത്മാവ് അല്ലെ, യോഗമായയുടെ സംരക്ഷണത്തില് വന്ന ഭഗവാനെ കുറിച്ച് ഉള്ള സത്യം മനസ്സിലാവൂ. ദൈവിക പ്രകൃതിയിൽ വന്നാലേ മനസ്സിലാവുള്ളൂ. അല്ലാത്തവരെ പറയാ ആസുരീ പ്രകൃതികള് എന്നാണ്. അവര് മായയുടെയാണ് വലയിൽ കുടുങ്ങിയിട്ടുള്ളത്.
അല്ലേ? അങ്ങനെ ഇല്ലാത്തവര്, ആ ദൈവീക പ്രകൃതി ഉള്ളവർക്കാണ് ആ ഭഗവാനെ പൂർണ്ണമായിട്ട് ഭഗവാന്റെ സ്റ്റാറ്റസ് അറിഞ്ഞ് ഭഗവത് സേവനം ചെയ്യാൻ കഴിയുള്ളൂ. പിതാമഹസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവച. 17. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. ഭഗവാൻ വീണ്ടും വീണ്ടും പറഞ്ഞു തരാണ്, ഈ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഞാനാണ്. അറിയേണ്ടത് എന്താണ്? അത് പവിത്രമായത് പ്രണവം, ഋക്ക് സാമ യജുർവേദങ്ങള് എല്ലാം ഞാനാണ്. 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. എല്ലാത്തിനും ബീജപ്രദ അഹം ബീജപ്രദ പിത എന്ന് പറയുന്നുണ്ട്. അപ്പോ ലക്ഷ്യം, എല്ലാവരുടെയും ലക്ഷ്യം ഭഗവാനായിരിക്കണം. ഭരണകർത്താവ്, എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. എല്ലാവരുടെയും പ്രഭു ഭഗവാനാണ്. സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം എല്ലാം ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം. അല്ലേ? സർവഭൂതങ്ങളുടെയും ഉറ്റമിത്രം, അഭ്യുദയകാംക്ഷി എല്ലാം ഭഗവാനാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. 19. അല്ലയോ അർജുന, ഞാൻ ഇവിടെ കാണുന്നില്ല, വാക്ക് കാണുന്നില്ല. പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ് എന്ന്. 20. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡത്തില് കുറെ യജ്ഞങ്ങള്, യാഗങ്ങള് ഫലം ഉദ്ദേശിച്ചു കൊണ്ടുള്ളത് പറയുന്നുണ്ട്. പുത്രകാമേഷ്ടി യാഗം നടത്തി എന്നൊക്കെ നമുക്കറിയാം, അല്ലെ? രാമായണത്തില് നമ്മൾ കേട്ട്. അതുപോലെയുള്ള യജ്ഞങ്ങള്, യാഗങ്ങളൊക്കെ ഏത് വിധം ചെയ്യണം, ഏതൊക്കെ പ്രാപ്തി നമുക്ക് ഉണ്ടാവും എന്നൊക്കെ വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ചിട്ട് വേദപഠനം നടത്തുന്നവര്, സോമപാനം ചെയ്യുന്നവര് ഒക്കെ ഭജിക്കണത് വേറൊരു രീതിയില് ഭഗവാനെ തന്നെ, ഭഗവാൻ കൃഷ്ണനെ തന്നെയാണ്. അപ്പൊ അവരും പാപഫലങ്ങളിൽ നിന്നൊക്കെ മുക്തരായിട്ട് പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിലെ ഉപരിലോകങ്ങളുണ്ട്. നമ്മളിന്ന് ചാർട്ടിൽ നോക്കാം നമുക്ക്. അപ്പൊ ഉപരിലോകങ്ങളിലൊക്കെ ജീവിച്ച് അവര് ദിവ്യസുഖങ്ങളെ അനുഭവിക്കും. അതും ഭഗവാന്റെ കൃപ തന്നെയാണ്. അങ്ങനെ അവര് ഉപരിലോകത്തിൽ പോയാൽ എന്താണ്, കുറച്ച് നമ്മുടെ അക്കൗണ്ടിലുള്ള ബാലൻസ് ഒക്കെ തീർന്നാ പിന്നെ നമുക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ നിൽക്കാൻ പറ്റുമോ? ആ 5 സ്റ്റാർ ഹോട്ടലില് ഒരു ചിരിക്ക് പോലും പൈസ കൊടുക്കണം, അല്ലേ? അപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ അവര് ഒരു ചവിട്ടിന് പുറത്താക്കി തരും നമ്മളെ. അതുപോലെയാണ് ഈ ഉപരിലോകങ്ങളിലൊക്കെ പോയാല് നമ്മുടെ പുണ്യത്തിന്റെ അക്കൗണ്ട് നിൽ ബാലൻസ്, 0 ബാലൻസ് ആയ ഉടനെ നമ്മളെ താഴേക്ക് വിടും, അല്ലെ? ഭൗതിക ലോകത്തിൽ വീണ്ടും വന്ന് പിറക്കണം. അങ്ങനെ താഴോട്ടും മുകളിലോട്ടുമായിട്ട് അവരിങ്ങനെ ഈ ചക്രം തിരിയണ പോലെ, ഇങ്ങനെ ഈ ചക്രം ജനിമൃതികളാകുന്ന ഈ ചക്രത്തിൽ കിടന്ന് കറങ്ങാനേ അവർക്ക് സാധിക്കുള്ളൂ. ഒരു ശാശ്വതമായിട്ടുള്ള ആ ധാമത്തിലേക്കുള്ള പ്രവേശനമൊന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ 21-ന്റെ വ്യാഖ്യാനം പറയാം. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഹരേ കൃഷ്ണ. 22. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. LICയുടെ ഒക്കെ ഇതിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലേ? യോഗക്ഷേമം വഹാമ്യഹം.
എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. എന്താ ഭഗവാൻ പറയണേ? ഭക്തിയിൽ പുരോഗമിക്കാൻ വേണ്ടുന്നത് എന്താണ്? നമ്മൾ പഠിച്ചു നവധാ ഭക്തി സാധനകള്. ശ്രദ്ധ അല്ല, നവധാ ഭക്തി സാധനയല്ല, ഘട്ടങ്ങള്. ഭക്തിയിൽ പുരോഗമിക്കാനുള്ള ഘട്ടങ്ങള്: ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ, അനർഘ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെ 9 വിധ ഭക്തി മാർഗങ്ങളിലൂടെ മുഴുവൻ സമയം പിന്നിട്ട ഭക്തൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തുകയാണ്. ആ പ്രേമഭക്തി എന്നൊക്കെ പറഞ്ഞാല് ഭഗവാനുമായിട്ട് നേരിട്ട് ദർശനം വരെയാണ് കിട്ടുന്നത്, ആത്മസാക്ഷാത്കാരം. അതിലേക്കാണ് പോകുന്നത്. പിന്നെ ഭഗവത് സമ്പർക്കം ഒഴികെ ഒന്നിലും ആഗ്രഹം ഉണ്ടാവില്ല. കാരണം മറ്റു ആനന്ദങ്ങള്, മറ്റു സന്തോഷങ്ങളൊക്കെ തുച്ഛമാണ് എന്ന് അയാൾക്ക് അറിഞ്ഞു കഴിഞ്ഞു. ആ ഭക്തന് ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം ലഭിക്കുന്നു. ഭക്തൻ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നു. ജ്ഞാനികളൊക്കെയോ, യോഗികളൊക്കെ വിശ്വരൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുക. കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ ഭക്തനെ സഹായിച്ചു കൊണ്ടിരിക്കും. വീണ്ടും ബദ്ധ ജീവിതത്തിലേക്ക് വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ പറയുന്നത്. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ അവരെ പിന്നെ പതനത്തിന് വിട്ടുകൊടുക്കില്ല ഭഗവാൻ, അല്ലേ? ഭക്തനെ ഭഗവാൻ എപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കും എന്നാണ്. 23-ാമത്തെ ശ്ലോകം. യേ അപ്യന്യദേവതാ ഭക്താ യജന്തെ ശ്രദ്ധയാന്വിതാഃ സ്തേപി മാമേവ കൗന്തേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. എന്താ ഭഗവാൻ പറയണത്? ജന്മലാഭ പരപുംസാം അന്തേ നാരായണ സ്മൃതി, അല്ലേ? ഒരു ഭക്തൻ എന്താ ഉണ്ടായേ? ദാരിദ്ര്യാണ് കേട്ടോ. ഭക്തർക്ക് മിക്കവർക്കും അങ്ങനെയാ. വലിയ വലിയ ധനസ്ഥിതി ഒന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. എന്നും ഭഗവത്ഗീത വായിക്കും. മഴക്കാലായിരുന്നു, ഒരു പണിയൊന്നും ഇല്ല. അങ്ങനെ വളരെ ദാരിദ്ര്യം കഠിനായി. ഇപ്പൊ ഭാര്യ പറഞ്ഞു, എന്നും ഇങ്ങനെ ഭഗവത്ഗീത വായിച്ചുകൊണ്ട് ഇരുന്നാ മതിയോ? അപ്പൊ യോഗക്ഷേമം വഹാമ്യഹം ഒക്കെ വായിച്ച് അതിന്റെയൊക്കെ ട്രാൻസ്ലേഷനൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ചോദിച്ചു, അപ്പൊ വേണ്ട, എന്നാല് യോഗക്ഷേമം ഒന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞ് ആ വരി വെട്ടിക്കളഞ്ഞു. പിറ്റേന്ന് എന്താ ചെയ്തേ? ഒരാള് വന്നിട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം കൊണ്ടു കൊടുക്കുകയാണ്. അപ്പൊ ആ കൊണ്ടുവന്ന ആളുടെ മുഖത്ത് കറുത്ത വര. എന്താണ് അറിയണില്ല. ഈ വരി വെട്ടിക്കളഞ്ഞത് കറുത്ത മഷി കൊണ്ട് വെട്ടിക്കളഞ്ഞു, അല്ലേ? അങ്ങനെ ഭഗവാനെ അത്ര നമ്മള് ആസക്തിയോടെ നമ്മൾ ഭജിച്ചാല് ഭഗവാൻ ഉണ്ട് നമ്മുടെ രക്ഷയ്ക്ക് എപ്പോഴും. അപ്പൊ ഭഗവാന്റെ യോഗശക്തി ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുമ്പോഴും ഭഗവാൻ ഇതിലൊന്നും നിലനിൽക്കുന്നില്ല എന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഭഗവാന് നിലനിൽക്കാൻ ഇതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഭഗവാന് അവ്യക്തിഭാവവും വ്യക്തിഭാവവും രണ്ടുമുണ്ട്, അല്ലേ? ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്ന ഭാവം ഉണ്ട്. ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, ഞാനല്ല യഥാർത്ഥ സൃഷ്ടികർത്താവ്, ബ്രഹ്മാവ് പോലും അല്ല എന്നാ പറയണേ. സൃഷ്ടിയിൽ ഞാൻ സ്വതന്ത്രനുമല്ല, യഥാർത്ഥ സൃഷ്ടികർത്താവ് ഭഗവാനാണ് എന്ന്. അവിടുത്തെ ആജ്ഞ അനുസരിച്ച് ഞാൻ സൃഷ്ടി ചെയ്യണു, അത്രയേ ഉള്ളൂ എന്നാണ് ബ്രഹ്മാവ് പറയണത്. അപ്പൊ ഒരൊറ്റ വ്യക്തി, ആ വ്യക്തി തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് നിലനിർത്തി സംഹരിച്ചു വരുന്നത്. അതാരാണ്? പ്രഭു ശ്രീകൃഷ്ണനാണ്. എന്നാൽ ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഒന്നും ചെയ്യാത്ത ആളെ പോലെ ഇപ്പൊ ഭഗവാന്റെ നിലപാട് എന്താണ്? വെറും ഒരു തേരാളിയാണ്, അല്ലേ? ഭഗവാന്റെ കീഴില് വ്യത്യസ്ത ശക്തികള് ആണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭഗവാന്റെ കീഴിലുള്ള വ്യത്യസ്ത ശക്തികൾ ആരാണ്? ദേവന്മാരാണ്. ഭൗതിക ലോകത്തിലെ കർമ്മ നിയമങ്ങൾ ഒന്നും തന്നെ ഭഗവാനെ ബാധിക്കില്ല. ആ കർമ്മ നിയമങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഭഗവാന് വേണ്ടിയിട്ടല്ല. ഒരു രാജാവ് നിയമം ഒക്കെ ഉണ്ടാക്കുന്ന രാജാവിന് ആ നിയമം ബാധകമല്ല, അല്ലേ? അതുപോലെയാണ്. ഹരേ കൃഷ്ണ.
25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യാ യാന്തി മദ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇതിൽ കൂടുതൽ എന്തിനാ ക്ലിയർ ആയിട്ട് ഇനി പറഞ്ഞു തരാൻ പറ്റില്ല. ഇത്രയും മാക്സിമം ക്ലിയർ ആയിട്ട് ഭഗവാൻ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനെ ഭജിച്ചാൽ മതി. മറ്റ് ദേവാരാധനകള് അതൊന്നും ആവശ്യമില്ല. മരത്തിന്റെ വേരുകൾക്ക് ജലം ലഭിച്ചാ പോരെ? അതുപോലെ ആഹാരം വയറ്റിലെത്തിയാല് എല്ലാ അവയവങ്ങൾക്കും ഊർജം ലഭിക്കുന്നുണ്ട്. അതുപോലെയാണ് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുക, നമസ്കരിക്കുക. അല്ലേ? നമ്മള് സ്ത്രീകള് പഞ്ചാംഗ നമസ്കാരം ചെയ്യുക ഭഗവാന്. അതുപോലെ പുരുഷന്മാരാണെങ്കിൽ ദണ്ഡ നമസ്കാരം ചെയ്യുക ഭഗവാന് വേണ്ടി. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ എന്നും പോകാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമസ്കാരം ചെയ്യാം നമുക്ക്. അങ്ങനെ ഭഗവാനായിക്കൊണ്ട് പ്രണമിക്കുക, നമസ്കരിക്കുക, ഭഗവാനെ ആരാധിക്കുക. അത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ അറിഞ്ഞ അങ്ങനെയുള്ള ആൾക്ക് പൂർണ്ണത നേടാം എന്നാണ്. അതാണ് ഏറ്റവും വലിയ അറിവ്. വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനുമേന്മേലമൃതമയം എന്ന് ഉള്ളൂര് പറഞ്ഞിട്ടില്ലേ പ്രേമസംഗീതത്തില്? അതിവിടെ നമുക്കൊന്ന് ഓർക്കാം. അപ്പോ സദ്ഗുരുക്കന്മാരിൽ നിന്നാണ് നമ്മൾ ആദ്യം ഭഗവാനെ കുറിച്ച് അറിയേണ്ടത്. ഈ ഉദ്യമമാണ് മോക്ഷത്തിനുള്ള വഴി. അതിനാണ് നമ്മൾ ഗുരുവിന്റെ ആശ്രയം എടുക്കുന്നത്, അല്ലെ? ദീക്ഷ എടുക്കുന്നത്. ഗുരു, ശാസ്ത്രം ഇതൊക്കെ അനിവാര്യമാണ് നമ്മുടെ ആത്മീയ പുരോഗതിക്കായിട്ട്. അപ്പൊ ഞാൻ ശരീര മനോബുദ്ധി ആണ് ഇതെല്ലാം എന്നുള്ള ആ ഭാവം ഉണ്ടല്ലോ, അതൊക്കെ നീങ്ങണം. അഹം, മമ എന്നുള്ള ഭാവങ്ങളൊക്കെ അതൊക്കെ പ്രബലമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആഗ്രഹങ്ങള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് വെടിയാൻ പറ്റില്ല. ആഗ്രഹങ്ങൾ കൂടി വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ശരീര പോഷണത്തിനും നേട്ടത്തിനും വേണ്ടിയിട്ട് പലരെ ആശ്രയിക്കാൻ അങ്ങനെയൊക്കെ പ്രേരണ ഉണ്ടാവും. അതൊന്നും നമ്മൾ വെക്കരുത്. ഭഗവാനിൽ ആസക്തി വെക്കാൻ നമുക്ക് സാധിക്കണം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് സാധിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് പുരോഗതി നേടാൻ സാധിക്കും ആത്മീയമായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകം 26. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. അപ്പൊ ഭക്തിയോടും സ്നേഹത്തോടും കൂടി കൊടുക്കണം കേട്ടോ. ആ ഭാവം ആണ് ഭഗവാന് പ്രധാനം. അല്ലാണ്ട് ആ വസ്തുവിന്റെ മൂല്യം എത്രയുണ്ട്? 2 ലക്ഷത്തിന്റെ ഒരു ഗോൾഡ് ചെയിൻ കൊടുത്തു, അതല്ലെങ്കിൽ ഒരു 50 ലക്ഷത്തിന്റെ സ്വർണ്ണ കിരീടം സമർപ്പിച്ചു, അതെന്റെ പവർ കാണിക്കാൻ വേണ്ടി ഞാൻ കൊടുക്കുന്നു. ഭഗവാൻ അത് സ്വീകരിക്കണ തന്നെ ഇല്ല. നേരെ മറിച്ചോ, ഒരു പത്രം, ഒരു തുളസിയില, പുഷ്പം, അതല്ലെങ്കിൽ ഒരു ഫലം, അല്ലെങ്കിൽ തോയം, വെള്ളം, ആ വെള്ളം പോലും ആ ഭാവത്തോടു കൂടി കൊടുക്കുമ്പോഴാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നത്. ഇതൊന്നും നമ്മുടേതല്ല, അല്ലെ? ഒരു ഫലം അല്ലെങ്കിൽ ഒരു പൂവ്, ഇതൊക്കെ ആരുടേതാണ്? പക്ഷെ നമ്മളത് ആ ഭാവനയോട് കൂടിയിട്ട് സമർപ്പിക്കണു. ഭഗവാനെ സ്വീകരിക്കണേ എന്നുള്ള ആ പ്രാർത്ഥനയോടെ നമ്മൾ കൊടുക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കുകയാണ്. അല്ലാണ്ട് ഭഗവാൻ ഈ ഗോൾഡ്, ഡയമണ്ട് ഇതൊക്കെ ഭഗവാന് ആവശ്യമുണ്ടോ? അതെല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോ നമ്മൾ സ്നേഹത്തോടെയും ഭക്തിയോടെയും കൂടി വേണം ഭഗവാൻ ഓരോന്നും അർപ്പിക്കാൻ. എത്ര ചെറിയ മൂല്യം കുറഞ്ഞ വസ്തുവായാലും ആ സമർപ്പിക്കുന്ന ആ ഭാവന, അതാണ് വിശുദ്ധമായിരിക്കേണ്ടത്. ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. വളരെ സാർവത്രികവും ആയാസരഹിതവുമാണ് കൃഷ്ണാവബോധം. പ്രേമപൂർവമായ സേവനം മാത്രമേ ഭഗവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ലളിതമായ സസ്യാഹാരങ്ങള് അത് ശുദ്ധമായിട്ട് തയ്യാറാക്കുക, ഭഗവാനായിട്ട് നിവേദിക്കുക. കണ്ടോ ഇവിടെ ചെയ്യുന്ന ഇസ്കോൺ ഡിവോട്ടി ചെയ്യുന്നു. നമസ്കരിക്കുക, ഭക്ത്യ ഈ വിനയ ഉപഹാരം സ്വീകരിക്കാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുക.
ശരീരം നമ്മുടെ ആ പ്രസാദ സ്വീകരണത്തിലൂടെ വിശുദ്ധമാവും, അല്ലേ? മസ്തിഷ്ക സിരകളൊക്കെ സൂക്ഷ്മ തരങ്ങളാവും, ചിന്താവൈഭവം ഉജ്ജ്വലമാവും, അല്ലേ? ശബരി മാതംഗ മുനിയുടെ അവിടെ അല്ലേ കാത്തിരുന്നു ശ്രീരാമദേവനെ, നമുക്കറിയാം ആ കഥയൊക്കെ. അപ്പോ സർവ ഐശ്വര്യവാനായിട്ടുള്ള ഭഗവാന് നമ്മൾ അർപ്പിക്കുന്ന ഒബ്ജക്ട്സിന്റെ ആവശ്യമുണ്ടോ? ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ ആ പ്രേമഭാവത്തോടെ സമർപ്പിച്ചാല് ഭഗവാൻ അത് സ്വീകരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഭഗവാൻ സർവലോക മഹേശ്വരനാണ്. പ്രധാനമന്ത്രി വരുമ്പോഴ് എന്തെല്ലാം ഒരുക്കങ്ങളല്ലേ നമ്മൾ ചെയ്യാ. അതുപോലെ സർവേശ്വരനായ ഭഗവാൻ നമ്മുടെ വീട്ടിലും നമ്മുടെ ക്ഷേത്രത്തിലും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഭഗവാന് നമ്മള് എന്തെല്ലാം ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യാം അല്ലേ? അതൊക്കെ ചെയ്യാം. ഭഗവാൻ ഇതൊന്നും വേണ്ട. പ്രേമപൂർവം സ്നേഹത്തോടെ ഭക്തിയോടെ സമർപ്പിച്ചാല് എന്ത് ചെറിയ വസ്തുവായാലും ഇലയോ പൂവോ എന്തായാലും ഭഗവാൻ സ്വീകരിക്കും, അല്ലേ? ഈശാവാസ്യം ഇതം സർവം എന്നാണ്. ഇവിടെ ഉള്ള എല്ലാം ഭഗവാന്റെ സ്വത്താണ്. ഈ പ്രകൃതി വിഭവങ്ങള് എല്ലാം ഭഗവാന്റേതാണ്. 27 യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്ദേയ തത്കുരുഷ മദർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, ഭഗവാനായിക്കൊണ്ട്. ഭക്തിയോഗം അല്ലേ? ഭക്തിയോഗത്തിലൂടെ ഭഗവാൻ എല്ലാത്തിൻ്റെയും ആസ്വാദകനാണ്. എന്തു ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു, അല്ലേ? ഭഗവാൻ എല്ലാവരെയും തുല്യരായിട്ടാ കാണണത്. എല്ലാവർക്കും എല്ലാം ഭഗവാൻ തുല്യായിട്ടല്ലേ തരണത്. സൂര്യപ്രകാശം, മഴ, ഇതൊക്കെ പണക്കാർക്ക് കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ശരീരവും അതിന്റെ കഴിവുകളും ഒക്കെയും ഭഗവാനാൽ നൽകപ്പെട്ടു, അല്ലേ? അത് എല്ലാം നമ്മൾ ഭഗവാനെ അർപ്പിച്ച് ഉപയോഗിക്കണം, ഭഗവാന് സേവനം ചെയ്യാൻ ഉപയോഗിക്കണം. ഏത് സന്ദർഭത്തിലും ആ കൃഷ്ണനെ മറന്നു പോകാത്ത തരത്തില് അങ്ങനെ ജീവിതത്തിനെ നമ്മൾ ചിട്ടപ്പെടുത്തണം. ഓരോ വ്യക്തിയുടെയും കടമയാണ് അത്. അതാണ് നമുക്ക് നമ്മുടെ ആത്മീയ ആചാര്യൻ ശ്രീല പ്രഭുപാദ് പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ലെ? എങ്ങനെ നമ്മുടെ ദിനചര്യകള് ചിട്ടപ്പെടുത്തി എടുക്കണം, അതുപോലെ പ്രവർത്തിക്കണം എന്ന്. മറക്കാതെ, ഭഗവാനെ ഒരു നിമിഷം മറക്കാത്ത തരത്തില്. 29 സമോഹം സർവഭൂതേഷു നമേദേഷു അസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. ഭഗവാൻ ആരെയും ദേഷ്യമില്ല, പ്രത്യേകിച്ചൊരു ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഉണ്ട് കേട്ടോ, ഭക്തരോട് ചെറിയൊരു ഇഷ്ടക്കൂടുതലൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയണ്ട. ഇപ്പൊ വിഭീഷണൻ ഭക്തനാണ്, അല്ലെ? സീതാദേവിയെ തിരികെ പറഞ്ഞയക്കാൻ പറയുന്നുണ്ട്, അല്ലെ? രാവണൻ കേട്ടില്ല. അപ്പൊ വിഭീഷണൻ രാമചന്ദ്രപ്രഭുവിനെ കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പോഴെന്താ വിളിക്കണേ? ശ്രീരാമചന്ദ്രൻ എന്താ വിളിച്ചേ? ലങ്കാപതേ എന്നാണ് ശ്രീരാമൻ സംബോധന ചെയ്തത്. അത് കേട്ട് ലക്ഷ്മണൻ ചോദിക്കുകയാണ്, ഇനി രാവണൻ വന്ന് അടിയറ വെച്ചാലോ എന്ന് അപ്പൊ രാവണനല്ലേ ലങ്കാധിപതി ആവുക എന്ന് ചോദിക്കാണ്. അപ്പോ ശ്രീരാമൻ പറഞ്ഞു, അപ്പൊ ഞാന് രാവണനെ അയോധ്യാപതിയാക്കും എന്ന്. അപ്പൊ ഭരതനല്ലേ ഇപ്പൊ അയോധ്യാപതി, അപ്പൊ ഭരതന് ഞാൻ വൈകുണ്ഠം തന്നെ നൽകും എന്ന്. അത്ര ഭക്തന്മാരോട് അത്രയും സ്നേഹമാണ് ഭക്തരോട്. ആരോടും പക്ഷപാതമില്ല ഭഗവാന്. ഇപ്പൊ മഹാബലിയുടെ സഹോദരി രത്നമാല വാമനനെ കണ്ടപ്പോഴ് പറയാണ്, എത്ര കൗതുകമുള്ള ഒരു കുട്ടിയാണ്, എനിക്ക് മകനായിട്ട് തോന്നുന്നു എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ അവിടെ നടന്ന സംഭവങ്ങള്? ത്രിലോകവും കൈയടക്കിയില്ലേ? അങ്ങനെ കണ്ടപ്പോഴേ രത്നമാല പറയാണ്, ഇവനെ ഞാൻ വിഷം കൊടുത്തു കൊല്ലും എന്ന്. അടുത്ത ജന്മം പൂതനയായിട്ട് ജനിച്ചു, അല്ലേ? ഇപ്പൊ പുണ്യമുള്ളവർക്കേ ഭക്തി ലഭിക്കുള്ളൂ. എന്ത് നല്ലതായിട്ട് കണ്ടാലും നമ്മൾ ഭഗവാൻ അർപ്പിക്കണം. അങ്ങനെ ഒരു മനോഭാവം നമുക്ക് ഉണ്ടാവണം, അല്ലെ? എല്ലാം ഭഗവാന്റേതാണ് എങ്കിൽ പോലും ഭഗവാൻ അതൊക്കെ ഇഷ്ടാ നമ്മൾ കൊടുക്കുമ്പോ. അപി ചേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സാ
ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. എന്താണ്, ഒരാള് ഒരു ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ പോലും പിന്നീട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാള് ഭക്തനാണ് എന്ന് തന്നെ വേണം കരുതാൻ. അപ്പോ അങ്ങനെ ആള് പിന്നെ ആ നീച കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചോളും എന്നാണ്. ഇവിടെ പിക്ചറിൽ നോക്കൂ, ഇവിടെ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവാണ്. ചൈതന്യ മഹാപ്രഭു നാമസങ്കീർത്തനം ഓരോ സ്ഥലത്തും പ്രചരിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേ ജഗായി മതായി പറഞ്ഞിട്ട് രണ്ടുപേര്, അവര് മദ്യപാനമൊക്കെ നടത്തി ആളുകളെയൊക്കെ ഉപദ്രവിച്ച് പണമൊക്കെ തട്ടണ അങ്ങനെയുള്ള നീചകർമ്മങ്ങളൊക്കെ ഏർപ്പെട്ടേക്കണ ആൾക്കാരായിരുന്നു. അപ്പോഴ് നിത്യാനന്ദ പ്രഭു അവരോട് പറയാണ്, ഇതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ ഭഗവത് നാമം ഉച്ചരിക്കൂ, നാമം ജപിക്കൂ എന്ന് പറയാണ്. അപ്പൊ അവര് എന്തോ വെച്ചിട്ട് നിത്യാനന്ദ നെറ്റി അടിച്ചു പൊട്ടിക്കും. അപ്പോഴതറിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു അവിടെ എത്തിയിട്ട് ചക്രം എടുക്കാണ്. ചക്രം എടുത്തിട്ട് ഇവരെ വധിക്കാൻ നോക്കുക. അപ്പൊ നിത്യാനന്ദ പ്രഭു പറയാണ്, വേണ്ട, അങ്ങയുടെ ഇപ്പോ കരുണാ അവതാരമാണ്, ആയുധം എടുക്കരുത് എന്ന്. അങ്ങനെ ഇവര് രണ്ടുപേരും ഈ നമസ്കരിച്ചു, വീണ് നമസ്കരിച്ച് അവർക്ക് പിന്നെ ഇത് പശ്ചാത്താപം തോന്നി അവര് പിന്നെ ഭക്തരായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു യോഗി ആണെങ്കിൽ പോലും ഭൗതിക മാലിന്യമൊക്കെ പലപ്പോഴും ബാധിച്ചേക്കാം എന്നാണ്. ആദർശ മാർഗത്തിൽ നിന്നൊക്കെ നിമിഷ നേരത്തേക്കെങ്കിലും ഒരു പതനം ഉണ്ടായാല് ആ ഭക്തനെ നിന്ദിക്കാനൊന്നും പോകരുത് ആരും. യാദൃശ്ചികമായ സംഭവത്തെയാണ് ഇവിടെ പറയണത് കേട്ടോ. മനഃപൂർവ്വം അങ്ങനെ മോശം ഹീന പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ഒക്കെ ശിക്ഷ തന്നെ വേണം. ഭഗവത് സേവനം കൊണ്ട് സ്വഭാവ ഉത്കർഷം അതാണ് വളർത്തിയെടുക്കേണ്ടത്, അല്ലേ? സ്വഭാവത്തിലൊക്കെ നല്ല പരിണാമം ഉണ്ടാവണം. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു അല്ലെ, നാമജപം പ്രചരണം ചെയ്തു. അവര് എത്രയോ മോശപ്പെട്ട ഹീന പ്രവൃത്തികളിൽ ഏർപ്പെട്ടവരെ ഭക്തരാക്കി, അല്ലെ? ഇപ്പോ ചൈതന്യ മഹാപ്രഭു ഒരു ജഗായി മതായിനാണ് എന്നുണ്ടെങ്കിൽ ശ്രീല പ്രഭുപാദ് 1000 ലക്ഷക്കണക്കിന് ജഗായി മതായിമാരെയാണ് ഭക്തിയിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോ നാമം ജപിക്കാൻ നിത്യാനന്ദ പ്രഭു പറയാണ്, അല്ലെ, എല്ലാവരോടും. 31 ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അപ്പൊ ഭഗവാൻ പറയാണ്, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഭഗവാൻ എന്താ പറയണേ? എന്റെ ഭക്തന് നാശമില്ല, അത് എവിടെ വേണമെങ്കിലും ചെന്ന് വിളിച്ചു പറയൂ, പ്രഖ്യാപിക്കൂ അർജുന എന്നാണ്. അർജുനൻ തന്റെ ഭക്തൻ പറഞ്ഞ ആ വാക്കിന് പിന്നെ മാറ്റമില്ല. ഭഗവാൻ ചിലപ്പോ വാക്കൊക്കെ മാറ്റിന്ന് വരും, അല്ലെ? അപ്പോ പറയാണ്, ആ ധാർമ്മികനായി തീർന്നിട്ട് ഭക്തൻ ശാശ്വത ശാന്തി നേടും. എന്റെ ഭക്തനോ ഒരിക്കലും നാശം ഉണ്ടാവില്ല എന്ന്. ഇവിടെ നമ്മൾ പ്രഹ്ലാദനെയാണ് കാണുന്നത്. ഇവിടെ നരസിംഹാവതാരം ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം, അല്ലേ? അപ്പൊ ആ പ്രഹ്ലാദന് നാശം ഉണ്ടായോ? സ്വന്തം പിതാവ് തന്നെ എന്തെല്ലാം തരത്തില്, അല്ലെ, ഹത്യ നടത്താൻ ശ്രമിച്ചു. എല്ലായിടത്തും ഭഗവാന്റെ രക്ഷ ഉണ്ടായിരുന്നു ഒപ്പം. അതാണ് എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല, നമേ ഭക്ത പ്രണശ്യതി എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കണേ. ഈ കാര്യം എല്ലാം പ്രഖ്യാപിക്കൂ, ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ അർജുന എന്നാണ് ഭഗവാൻ പറയണത്. ഇപ്പൊ നരസിംഹമൂർത്തിയായിട്ട് വന്ന വിഷ്ണു പ്രഹ്ലാദന് ഒരു ഭയവും ഉണ്ടായില്ല. ദേവതമാര് പോലും ഭയന്ന് വിറച്ചു. അപ്പോ നരസിംഹമൂർത്തി ആവട്ടെ പ്രഹ്ലാദന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയാണ്, അല്ലെ? ഇവിടെ ഭഗവാനും അതുപോലെയാണ്. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള അർജുനനോട് പറയാ, ആഹ്വാനം ചെയ്യൂ അർജുന, എന്റെ ഭക്തൻ നശിക്കില്ല. അത് ഭക്തന്റെ വാക്കിന് വില കൽപ്പിക്കുകയാണ്. സർവരും കേൾക്കട്ടെ, നീ ഉറക്കെ വിളിച്ചു പറയൂ, എന്റെ ഭക്തൻ നശിക്കില്ല എന്ന്. ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള പല കാര്യങ്ങൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേബി സ്യുപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേബി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ
അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. എന്താ ഭഗവാൻ പറയണേ? ഏത് കുലം, അല്ലെങ്കിൽ സ്ത്രീയാണോ, വൈശ്യരാണോ, ശൂദ്രരാണോ, ഇതൊന്നും ഭേദമില്ല. എന്നെ ആശ്രയിച്ചു കഴിഞ്ഞാല് അവർക്ക് പരമപദം പ്രാപിക്കാം. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധന്യമായിട്ടുള്ള ശ്ലോകമാണിത്. 34-ാമത്തെ ശ്ലോകം. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവമാത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഇനി ഭഗവത്ഗീത ഇനി പഠിക്കുക വേണ്ട, മുന്നോട്ട് എല്ലാം ഈ ഒരു ശ്ലോകത്തിലുണ്ട്. ഇതുവരെ പറഞ്ഞതും ഇനി പറയാനിരിക്കുന്നതും എല്ലാം ഈ ശ്ലോകത്തില്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവമാത്മാനം മത്പരായണ. മന്മന, എന്നിൽ മനസ്സുറപ്പിക്കൂ. ഭവ മദ്ഭക്തോ, എന്റെ ഭക്തനായി ഭവിക്കൂ. മദ്യാജി, എന്നെ യജിക്കൂ, എന്നെ ആരാധിക്കൂ. മാം നമസ്കുരു, എന്നെ നമസ്കരിക്കൂ. മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ, എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് മത്പരായണ, എന്നെ പ്രാപിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇതിലും ഇനി വ്യക്തത എങ്ങനെയാ വരുത്തി തരണ്ടേ? ടോപ്പ് സീക്രട്ട് ആയിട്ട് പറഞ്ഞേക്കാണ് ഭഗവാൻ. 18-ാം അധ്യായത്തിലും ഇതേ ശ്ലോകം തന്നെ ഒരു വരി മാത്രം വ്യത്യാസത്തിൽ വരുന്നുണ്ട്. 55-ാമത്തെ ശ്ലോകം 18-ാമത്തെ അധ്യായം. അപ്പോ മലിനമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തമാവാൻ കൃഷ്ണാവബോധമല്ലാതെ ഒന്നുമില്ല വഴി. എല്ലാ കർമ്മങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണന് അർപ്പിക്കേണ്ടതാണ് എന്നാണ് സാരം. പരമസത്യമാണ് കൃഷ്ണന്റെ ആ പരമപ്രഭാവത്തില് ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെയായാൽ അയാൾക്ക് സന്തുഷ്ടനായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ഭഗവത് പ്രാപ്തിക്കാണ് ശ്രമിക്കണത്, അല്ലെ? ഭഗവാൻ അതിലും 100 ഇരട്ടി ആഗ്രഹിക്കുന്നുണ്ട് നമ്മളെ തിരിച്ചെത്തിക്കാൻ, അല്ലെ? ഭഗവാനിലേക്ക് എത്തിക്കാൻ ശ്യാമസുന്ദരനായിട്ടുള്ള ആ ഭഗവാൻ ആഗ്രഹിക്കാണ്. നമ്മൾ എത്രത്തോളം പ്രവർത്തിക്കണോ അതിന്റെ 100 ഇരട്ടി ഭഗവാനിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാവും ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട്. ഇപ്പൊ മഹാഭാരത യുദ്ധം ഒക്കെ അവസാനിച്ചു. ഈ കഥ ഞാൻ പിന്നൊരിക്കൽ പറയാട്ടോ, ഇന്നും സമയമില്ല. ഇന്ന് നമുക്ക് ഗോലോക ചാർട്ട് നോക്കാം. ഹരേ കൃഷ്ണ. ഇതാണ് ഗോലോക ചാർട്ട് എന്ന് പറയുന്നത്. ഇത്രയും ഉണ്ട് കേട്ടോ. ഇത് താഴെ ഭാഗം, ഇത് മുകളില് ഇത്രയും വരെ ഉണ്ട്. അപ്പൊ ഞാനിത് വലുതാക്കി കൊണ്ടാണ് നിങ്ങൾക്ക് ഫുള്ള് ഒരു സ്ക്രീനിൽ കാണാത്തത്. അപ്പൊ നിങ്ങൾക്ക് ചെറുതായിട്ട് കാണുള്ളൂ, അപ്പൊ മനസ്സിലാവില്ല. അതുകൊണ്ട് വലുതാക്കി വെച്ചിരിക്കണത് കേട്ടോ. അപ്പോഴിത് ആ താഴെയുള്ളത് ഇപ്പൊ നമ്മള് ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് ഭൗതിക ലോകാണ്. അതുപോലെ ഇതൊക്കെ ആധ്യാത്മിക ലോകങ്ങളാണ്. അപ്പോൾ ഈ ഭൗതിക ലോകം ആധ്യാത്മിക ലോകത്തെ അപേക്ഷിച്ചിട്ട് 1/4 ഭാഗം ഉണ്ടാവുള്ളൂ. 1/4 ഭാഗം ഭൗതിക ലോകമാണെങ്കിൽ 3/4 ഭാഗം ആധ്യാത്മിക ലോകങ്ങളാണ്. അപ്പൊ ബ്രഹ്മാണ്ടത്തില് ഓരോ എന്താ പറയാ, ഗർഭോദകശായി വിഷ്ണുവിന്റെ ഇതാണ് ഗർഭോദകശായി വിഷ്ണു ഉള്ളത്. ആ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഇങ്ങനെ ഒരു താമര വരുന്നുണ്ട് കണ്ടോ? ആ താമരയുടെ ഉള്ളിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഇത് ഗർഭോദകശായി വിഷ്ണുവാണ്. ആ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഇങ്ങനെ ഒരു താമര വന്നിട്ടുണ്ട്. ആ താമരയുടെ ഉള്ളില് ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്. ഈ താമരയുടെ തണ്ടുണ്ടല്ലോ, പച്ച നിറത്തിൽ കാണുന്നില്ലേ? ഈ തണ്ടിന്റെ ഉള്ളില്
17 14 ലോകങ്ങളാണ് കാണുന്നത്. ആദ്യം ഇവിടെ ഏറ്റവും മുകളില് ബ്രഹ്മാവിന്റെ തൊട്ടടുത്തായിട്ട് ബ്രഹ്മാവിന്റെ ലോകം അല്ലെ, ബ്രഹ്മലോകം, സത്യലോകം, അതിന്റെ താഴെ തപോലോകം, അവിടെ കുമാരന്മാരാണ്, സനൽകുമാരന്മാർ. ജനലോകം അതിന്റെ താഴെ, അവിടെ പ്രജാപതിമാരാണ്. താഴെ മഹർലോകം, ഭൃഗുമുനി പ്രജാപതികളും ഉണ്ട്. പിന്നെ സ്വർലോകം, ദേവന്മാര്. പിന്നെ ഭുവർലോകം, അവിടെ ഭൂതപ്രേതാദികളാണ് എന്നാണ്. ഭൂർലോകം, അവിടെ ഇന്ദ്രനുണ്ട്, മനുഷ്യനും മറ്റു ജീവജാലങ്ങളും ഒക്കെ നടുവില്. അത് കഴിഞ്ഞിട്ട് താഴോട്ടുള്ള നരക ലോകങ്ങളാണ്. അതലം, അവിടെ അസുരരാണ്, ദാനവര്. വിതലം, അസുരരും ഉണ്ട് അവിടെ. പിന്നെ സുതലത്തില് ബലി മഹാരാജ ഉണ്ട് അല്ലെ, വാമന ഭഗവാനും അവിടെ വസിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ തലാതലത്തില് മയൻ. അത് കഴിഞ്ഞ് മഹാതലം, അവിടെ നാഗങ്ങളാണ്. അതിന്റെ താഴെ രസാതലം, അവിടെ ദൈത്യന്മാരാണ്. അതിന്റെ താഴെ പാതാളമാണ്, വാസുകിയും നാഗങ്ങളുമാണ്. ഇതിലും താഴെ 28 തരം നരകലോകങ്ങളുണ്ട് എന്നാണ്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഒരു ക്ഷീരസാഗര വിഷ്ണു ഉണ്ടായിരിക്കും. ഇത് ഇവിടെ കാണുന്നില്ലേ അത്. പിന്നെ ഈ ബ്രഹ്മാണ്ടത്തില് ധ്രുവനെയും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ശംഭു, മായ, രണ്ടുപേരും കൂടിയിട്ടാണ്. ശംഭു മായയും എവിടെയാ നോക്കട്ടെ. മായ, ഇതാണ് ശംഭു ഒക്കെ. അവരാണ് ബ്രഹ്മാണ്ടത്തിന്റെ കൺട്രോള് ഉള്ളത്. ഓരോ ബ്രഹ്മാണ്ടത്തിന് ഇതാ ഇവിടെ 7 ഔട്ടർ കവർ ഉണ്ട്, കാണാൻ. ഓരോ കളറിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, കണ്ടോ ഈ കവറുകള്. ഇത് പഞ്ചഭൂതം, അത് പഞ്ചഭൂതവും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അങ്ങനെ 8 അഷ്ടധാ പ്രകൃതി. അതാണ് 8 പ്രകൃതികളാണ്. പഞ്ചഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അങ്ങനെ അടങ്ങിയ കവറുകളാണിത്. മിഥ്യാഹങ്കാരം ഇല്ല. പഞ്ചഭൂതവും മനസ്സും ബുദ്ധിയും, അങ്ങനെയുള്ള 7 കവറാണ് ഇതുള്ളത്. 7 കവറും പൊട്ടിച്ചിട്ട് വേണം ഒരു ജീവന് ഇങ്ങനെ ഇതിനും മുകളിലേക്ക് പോകാന്. ഇവിടെയാണ് നമ്മളൊക്കെ വസിക്കണത്. അത് തമസ്സാണ്, കണ്ടോ. ഈ എന്താണ്, കുണ്ഠതയാണ്. വൈകുണ്ഠത്തിലാണ് പ്രകാശമുള്ളത്. നമ്മുടെ ഈ ഭൗതിക ലോകം ഇരുട്ടാണ്, കണ്ടോ, ഇരുട്ട്. അവിടെ ഈ കറുത്ത കാണിച്ചിരിക്കണുണ്ടോ. ഈ ഭൗതിക ലോകത്തില് വന്ന ജീവാത്മാക്കള് ഈ 7 കവറും പൊട്ടിച്ചിട്ട് വേണം ഈ ഭൗതിക ലോകത്തിന് പുറത്ത് കടക്കാന്. അങ്ങനെ പുറത്തേക്ക് സ്പിരിച്വൽ വേൾഡിലേക്ക് നമ്മൾ പോണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഈ മിഥ്യാഹങ്കാരം ഉണ്ടല്ലോ, ആ മിഥ്യാഹങ്കാരം നമുക്ക് ഇതിന്റെ പുറത്തേക്ക് പോകാൻ സാധിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മിഥ്യാഹങ്കാരം സത്യാഹങ്കാരമായിട്ട് മാറണം. അപ്പോഴാണ് നമ്മുടെ അഹങ്കാരം, കാമക്രോധം ഇതൊക്കെ മാറണം നമ്മുടെ. അങ്ങനെ ആ മിഥ്യാഹങ്കാരം സത്യാഹങ്കാരമായിട്ട് മാറും. അങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് പുറത്ത് കടക്കുന്നത്. അങ്ങനെ ആധ്യാത്മിക ലോകത്തില് നമ്മൾ എത്തുമ്പോൾ നിരവധി വൈകുണ്ഠമുണ്ട്. അവിടെയൊക്കെ വിഷ്ണു ഉണ്ട്. അതും കഴിഞ്ഞിട്ട് മുകളിൽ പോണം. ഇവിടെ അയോധ്യ, അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഇതാണ് ഏറ്റവും മുകളിലുള്ളതാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. ഈ താമര ഇതളുകൾ പോലെ കാണുന്നില്ലേ, അതാണ് ഈ എല്ലാ വൈകുണ്ഠത്തിന്റെയും ക്യാപിറ്റൽ ആയിട്ടുള്ള ഗോലോകം. അപ്പൊ എല്ലാ ഇവിടെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ സൂര്യചന്ദ്രന്മാര് ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ അനവധി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഇവിടെ ഇതാ കാരണോദകശായി വിഷ്ണു കാണിച്ചിരിക്കുന്നു, കണ്ടോ. കാരണോദകശായി വിഷ്ണുവിന്റെ ശ്വാസനിശ്വാസങ്ങളിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ ഗോൾഡൻ ബോളുകളായിട്ട് കാണുന്നത്, കണ്ടോ. അനവധി നിരവധി ഈ ബ്രഹ്മാണ്ടങ്ങള്. അതിലൊരു ബ്രഹ്മാണ്ടമാണ് നമ്മുടെ ഈ ഭൂമി എന്ന് പറയണേ. നമ്മള് ഒരു ബ്രഹ്മാണ്ടത്തില് അതുപോലെ ബില്യൺസ് ആൻഡ് കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട് ഈ ഭൗതിക ലോകത്തില്. അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഏറ്റവും ടോപ്പിലാണ് നമ്മുടെ ധാമം, ഭഗവത് ധാമം എന്ന് പറയുന്നത്. ഭഗവാൻ ഇവിടെ ഈ യെല്ലോ ആയിട്ട് കാണിച്ചിട്ടില്ലേ, അവിടെയാണ് ഭഗവാനും രാധാറാണിയും കൂടെ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ പറഞ്ഞില്ലേ, ചിന്താമണി പ്രകര സത്മസു കൽപ്പവൃക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറെ പറഞ്ഞില്ലേ. എല്ലാം അവിടുത്തെ സൗധങ്ങളൊക്കെ ചിന്താമണി കല്ലുകളെ കൊണ്ടാണ്
അതുപോലെ ആയിരം സുരഭി ലക്ഷക്കണക്കിന് സുരഭി പശുക്കള്, ആയിരം ലക്ഷ്മി ദേവിമാരാൽ അല്ലേ പരിലാളിക്കപ്പെട്ട് ഭഗവാൻ അവിടെ രാധാറാണിയോട് ഒന്നിച്ചു കഴിയുന്നത്. അപ്പൊ ഇവിടെ എല്ലാ സമൃദ്ധികളും അല്ലെ വർണ്ണന ഇപ്പോ നമുക്ക് പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്കുണ്ട് അവിടെയാണ്. അപ്പൊ നമ്മൾ എവിടം വരെ എത്തണം? നമ്മൾ ഇവിടെയാണ് ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ നാമജപത്തിലൂടെ നമ്മുടെ ആ ഭക്തി ലതയുണ്ടല്ലോ, ആ ഭക്തി ലത അത് വിത്ത് പൊട്ടി മുളച്ച് അതിങ്ങനെ വന്ന് ഇതാ ഇവിടെ ഈ ഒരു ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഒരു വര പോലെ കാണുന്നില്ലേ? അത് നമ്മുടെ നാമജപം കൊണ്ട് നമ്മൾ ഉയർന്നുയർന്ന് നമുക്ക് ആ ഭഗവാന്റെ പാദങ്ങളിൽ വരെ എത്താൻ നമ്മളെ ഈ നാമജപം സഹായിക്കും എന്നാണ്. ഈ ഗോലോക ചാർട്ട് തന്നെ ഇതാ ഇവിടെയാണ് കേട്ടോ ഭഗവാന്റെ പാദങ്ങള്, അവിടം വരെ എത്തണം. അപ്പോ ഈ ഗോലോക ചാർട്ട് തന്നെ നമുക്ക് കുറെ സമയം പറയാനുള്ളതുണ്ട്. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോകാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതില് 9 ഭക്തിമാർഗങ്ങൾ പറയുന്നില്ലേ? ശ്രദ്ധ, സത്സംഗം പറഞ്ഞിട്ട് അതൊന്ന് പറയാമോ മാതാജി? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനഘ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇന്നത്തെ ലെസണില് എന്താണ്